എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാജോ പനയങ്കാട്. ലിറ്റ്നൗവിൻ്റെ എല്ലാ വായനക്കാർക്കും കവിയരങ്ങിൽ പങ്കെടുത്ത കവികൾക്കും കവിത കേൾക്കുന്ന എല്ലാ നല്ല മനസ്സുകൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാനും കവിയരങ്ങിൽ പങ്കെടുക്കുകയാണ്. ഒരു കവിത വായിക്കുന്നു. കവിതയുടെ പേര് എ എന്ന കന്യാസ്ത്രീ. എ എന്ന കന്യാസ്ത്രീ. എന്നും എപ്പോഴും ഒരു നീരസം തോന്നിയിരുന്നു പുറന്തോട് മാറ്റിയെടുക്കാൻ. എന്തുമാത്രം പൂക്കൾ, ഇലകൾ, മരങ്ങൾ, വനങ്ങൾ. അങ്ങനെയാണ് മണവാട്ടി ഉടുപ്പുകളായ ഉടുപ്പുകൾ ഊരാനും ഇടാനും പഠിച്ചത്. ആർത്തവം നനച്ചതും വറ്റിയതുമായ അടിവസ്ത്രങ്ങളുടെ അയമുറുക്കിയ നൊവേന. ചൂട് പഴംപൊരിയുടെ മണമാണ് അവൾക്കെന്ന് ചിലർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ചിലരോ ചൂട് വീഞ്ഞെന്നും. സംസാര രീതികളിൽ ചില മൃഗങ്ങളെ ഉൾക്കാഴ്ചയോടെ ചുരുക്കി പറയാനും മലർന്നു കിടക്കുന്ന ഭാഷയിൽ ചോര കൊണ്ട് മാറ്റം വരുത്താനും ശീലിച്ചു കൊണ്ടിരുന്നവൾ തിരുവസ്ത്രം കൊന്തയുടെ കുരുക്കിൽ ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ട്. പ്രാർത്ഥനകൾ അവധിയെടുത്ത് കറങ്ങാനിറങ്ങും നേരം അവൾക്കറിയാം. മുടിയുടെ ചുറ്റിയ ഒരു ചീർപ്പിൽ നിന്ന് ഒരു ലോകത്തെ വലിച്ചൂരിയെടുക്കാൻ നഖം കൊണ്ട് ഒരു പോസ്റ്റ്മോർട്ടമാണെന്ന്. ഉഷ്ണിച്ച് താറുമാറായ പാവനമായ ഒരു രാത്രിയെ എൻ്റെ പ്രണയമേ എന്നാണ് അവൾ വിളിച്ചത്. ഉഷ്ണിച്ച് താറുമാറായ പാവനമായ ഒരു രാത്രിയെ എൻ്റെ പ്രണയമേ എന്നാണ് അവൾ വിളിച്ചത്. അതേ രാത്രിയിൽ നിന്നിറുത്തെടുത്ത ഒരു കിനാവള്ളി അവളുടെ മുലകളിൽ ചതഞ്ഞു കിടക്കുന്നു. അതും ഒരു പെണ്ണായിരുന്നു. എന്ത് പേരിട്ട് വിളിക്കും എന്നവൾ ശങ്കിച്ചു. 8-ാം ക്ലാസ്സിലെ ബയോളജി ടീച്ചർ രാധ, പനിക്ക് മരുന്ന് വന്ന ഡോക്ടർ റസിയ, മദർ സുപ്പീരിയർ റീത്ത, ചിറകിന് മേൽ ചിറക് വെച്ച് മൈഥുനം ചെയ്യുന്ന ശലഭങ്ങളെ അവൾ വേട്ടയാടി. ഇനി ജീവിക്കാൻ കഴിയുമെന്ന് അവൾക്ക് തോന്നിത്തുടങ്ങി. തോന്നൽ അതാണല്ലോ. വളർന്നത് ഇരുമ്പ് കമ്പികൾ കൂർപ്പിച്ച വീട്ടിലല്ലോ അമ്മ ശോശാമ്മ പനയിൽ ആണിതറച്ച് ഒളിവിൽ പോയ യക്ഷി ഒരിക്കൽ ഒരു ചിതൽപുറ്റ് ചൂണ്ടിക്കാണിച്ചിരുന്നു. പള്ളി പിരിഞ്ഞ ഞായറാഴ്ച സിമിറ്റേരി ചൂണ്ടി ചരിഞ്ഞ കുരിശിലെ പേഞ്ഞ് മാഞ്ഞിരുന്നു. അല്ലേൽ അപ്പനെ തുപ്പായിരുന്നു. മനുഷ്യരെ ഇനി അതിജീവിക്കുന്ന വസ്തുവായി ഇവൾ. കൃഷിയിടത്തിലെ എണ്ണാനാകാത്ത വിത്തുകൾ പോലെ കടുപ്പം കൂടിയ ഒരന്വേഷണമായി. കണ്ണിൽ കണ്ണോടിക്കും പോലെ ഒറ്റയ്ക്കിരുന്ന് ചെസ് കളിക്കുന്ന കർത്താവിനെ പോലെ. നിരാശപ്പെടാതിരിക്കാൻ നഗ്നയായി നൃത്തം ചെയ്യുന്ന ആയുധമായി അത് വിപണിയിലില്ല. അവർ അത് കണ്ട് കുർബാന ഓതിക്കൊണ്ടിരുന്നു. മുള്ളാണികളുടെ വേദനയിൽ ചുവടുകളിൽ അവൾ കസാന്തി സാക്കിസിനെ ഓർത്തു. ചൂടുള്ള ഭ്രൂണം ഒരിറക്ക് വെള്ളം ചോദിച്ചതായി ജീസസ് പ്രലോഭിതനാകുന്നു. അവളോ പടം പൊഴിച്ച് മരുഭൂമിയിലെ സർപ്പകന്യ വാഗ്ദാനം. ഒറ്റയ്ക്ക് വെയിലിൽ ചകിതനാം ജീസസ് വണ്ടി നിർത്തിയില്ല. റോഡ് മുറിച്ച് കടന്നു വരുന്നത് മഗ്നലന. അവർ ഒരു പാട്ട് പാടിത്തുടങ്ങി. നന്ദി. നമസ്കാരം.